ഇത് മാസ് മോട്ടോർസ് എന്നാണ് നമ്മുടെ ഹീറോന്റെ പാഷൻ പ്രോ വണ്ടി. ഓയിൽ ലീക്ക് ആയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളിക്ക് മുമ്പ് ഒരു പ്രാവശ്യം ഓയിൽ ലീക്ക് ഉണ്ടായിട്ട് സൈഡിലെ ഈ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ ഓയിൽ സീൽ ഒന്ന് മാറ്റിയിട്ടാണ്. അതിനുശേഷം വീണ്ടും ലീക്ക് കാണിക്കുന്നുണ്ട്. എൻ്റെ അടിഭാഗത്ത് ഈ ഓറിങ്ങിൻ്റെ ഭാഗത്തൊക്കെ ലീക്ക് ചെറുതായിട്ട് കാണുന്നുണ്ട്. പിന്നെ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ സ്പോക്കറ്റ് സൈഡ് ഈ സൈഡും ഓയിൽ ലീക്ക് കാണുന്നുണ്ട്. അപ്പോൾ നമുക്കുണ്ടല്ലോ, അപ്പോൾ നിലവിൽ ഇനിയിപ്പോൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ ഓയിൽ സീൽ ഈ സൈഡിൽ വന്ന ഓയിൽ സീലും ആ ഓറിങ്ങും ഇവിടെ വന്ന പ്ലഗ് റബ്ബറും ചേഞ്ച് ചെയ്തിടാം. കാരണം ഞാൻ പ്രത്യക്ഷത്തിൽ വേറെ പറയത്തക്ക ഒരു കംപ്ലയിൻ്റ് ആയിട്ടൊന്നും കാണുന്നില്ല. പ്രത്യക്ഷത്തിൽ വേറൊരു ഡാമേജ് കാര്യങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ നല്ല രീതിയിലൊന്ന് ക്ലീൻ ചെയ്തിട്ട് എൻ്റെ ഓയിൽ സീലൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം. അതേപോലെ തന്നെ ഈ സ്റ്റാർട്ടർ പ്ലേറ്റ് ഇവിടെ തന്നെ ഓറിങ് മാറ്റിയിടാം, ഇവിടുത്തെ പ്ലഗ് റബ്ബർ മാറ്റിയിടാം. അത്രയായിട്ടൊന്ന് ചെയ്യാം. അപ്പോൾ ഇതപ്പോൾ നമുക്ക് മൂന്ന് ഓയിൽ സീൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ഓയിൽ സീൽ കിറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. അപ്പോൾ അത് ആ രീതിയിൽ ചെയ്യാം. അതേപോലെ ഓയിൽ സീലിൻ്റെ ഓറിങ്ങും ആ സ്റ്റാർട്ടർ പ്ലേറ്റിൻ്റെ ഓറിങ്ങും എടുക്കുക, അതേപോലെ പ്ലഗ് റബ്ബർ എടുക്കുക. പിന്നെ നമുക്ക് അതിനകത്ത് ഓയിൽ ഒരു അല്പം കുറവ് കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ നമ്മൾ ഈ ഭാഗം അഴിക്കുമ്പോൾ ഓയിൽ ചാടി പോവാതിരിക്കാനായിട്ട് ഓയിൽ നമ്മളിപ്പോൾ മൂറ്റിയതാണ്. അപ്പോൾ ഏകദേശം 700 മില്ലി ഓയിൽ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു 200 മില്ലി ഓയിൽ കുറവുണ്ട്. നമുക്ക് ടോപ്പ് വേണം, കാരണം ഓയിൽ ലീക്കായിട്ട് ഓൾറെഡി പോകുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വന്നേണമായിരിക്കണം. അപ്പോൾ നിലവിൽ നമുക്ക് പറഞ്ഞിരിക്കുന്ന കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ ഈ ഓയിൽ ലീക്കിൻ്റെ കേസ് മാത്രമാണ് പറഞ്ഞേക്കണം. അപ്പോൾ നമ്മളത് മാത്രമാണ് ചെയ്യണ വർക്ക് കേട്ടോ. വർക്ക് വർക്കായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ അത് മാത്രമാണ് ചെയ്യണേ. അതേപോലെ തന്നെ ആ ഓയിൽ ലീക്ക് ഉള്ളത് ഓയിൽ കുറവുള്ളതും ടോപ്പപ്പ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് ഒരു എസ്റ്റിമേറ്റും കൂടി നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. ഓക്കെ.